Hello and welcome back to our channel. Nammude innathe video vannittu related to hair care alla hair related aayittulla video aanu. Innu nammal innu discuss cheyan povunnathu ningal hair iron cheyumbodikkum shraddhikkanda karyangale korchu tips um tricks um karyangalokke aanu innathe video la njan share cheyan povunnathu. Pakshe njan innu mudi straight cheyidittilla. Okay. Straight cheyada ee video vannu cheythu kani paarengalokke endile comment idano ninku arilla nalla koppile straight cheyidittilla. Ee edayitte ni korchu mudi koliyal veendum thodangittundu enikku thonana eni corona vannu poyennu. First, the tip on the tongue, the hair, iron machine use in Mumbai, the hair, and the wash the trend. Wash either shampoo, jether, conditioner, jether, moody set tacky, but chain, shesha, matra, madam, hair, iron jian. Other lather, Ninglepo, that and dose to put it till a moon, there's some hair on the iron jether, Kanyacha, iron jether, moody the straight head and the bungay, the caracilla. Karnada, the moody build up and down, dirt and down, a pathake, another mala, the lag, and the iron jam like everything numbered in a seal, the bona, peak on the product. We have to seal the seal. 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 We have to seal the hair. We have to seal the hair. We have to Next day, you have hair straight and you have a straight hair. ജടകളൊക്കെ കളഞ്ഞിട്ടുണ്ടാവണം എല്ലാ മുടിയിന്ന് എല്ലാ ജടകളും കളഞ്ഞ് നല്ല ക്ലീൻ ആക്കിയിട്ട് വേണം നിങ്ങൾ ഹെയർ അയൺ ചെയ്യാൻ അതും അയൺ ചെയ്യുമ്പോൾ അയൺ മെഷീൻ ഇവിടെ വെച്ചിട്ട് ചീപ്പ് ഇവിടെ വെക്കുക എന്നിട്ട് വേണം ഇങ്ങനെ വേണം നിങ്ങൾ അയൺ മെഷീൻ കൊണ്ടുവരാൻ താഴത്തോട്ട് ആ മുടിയുടെ എല്ലാ ജടകളും പോയി കറക്റ്റ് ആ ഒരു ഇതിൽ വേണം ഫുൾ വരാൻ എന്തെങ്കിലും ജടകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജട അവിടെ വെച്ച് പ്രസ് ആയി പോകും നമ്മൾ ഇങ്ങനെ ഹീറ്റ് കൊടുക്കുമ്പോഴേക്ക് അതങ്ങ് ഇൻസേർട്ട് ആയി പ്രസ് ആയി അവിടെ ഇരിക്കും ആ ഒരു ജട പിന്നെ നമ്മൾ സ്ട്രെയിറ്റ് ചെയ്ത് നമുക്ക് ഇങ്ങനെ തൊടുമ്പോൾ ചില സ്ഥലത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു പൊങ്ങൽ പോലെ ഫീൽ ചെയ്യും അപ്പോൾ അതുകൊണ്ട് ജടകൾ ഫുൾ ആയിട്ട് മുടിയിന്ന് കളഞ്ഞിട്ടുണ്ടാവണം ജടകളെ എല്ലാം ക്ലീൻ ആക്കി വെക്കാൻ മുടിയിൽ അങ്ങനെ ഒരു പ്രോഡക്റ്റ് ബിൽഡപ്പോ അങ്ങനെ ഒന്നും ഉണ്ടാവരുത് എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം വേണം അയൺ ചെയ്യാനായിട്ട് ഇനി അടുത്തത്തെ ഒരു ടിപ്പ് വന്നിട്ട് നിങ്ങൾ എപ്പോഴും ഹെയർ അയൺ ചെയ്യുമ്പോഴേക്കും അയൺ മെഷീൻ്റെ മിഡിലായിട്ടുള്ള ഒരു ഹീറ്റിംഗ് പോയിന്റ് വേണം സെറ്റ് ചെയ്യാൻ ഭയങ്കര ഹൈ ആയിട്ടുള്ള ഹീറ്റിംഗ് പോയിന്റ് സെറ്റ് ചെയ്യരുത് ലോ ആയിട്ടുള്ള ഹീറ്റിംഗ് പോയിന്റ് സെറ്റ് ചെയ്യരുത് മിഡിലായിട്ടുള്ള ഹീറ്റിംഗ് പോയിന്റ് വേണം സെറ്റ് ചെയ്യാൻ പിന്നെ നിങ്ങൾ അയൺ മെഷീൻ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണ പോലത്തെ അയൺ മെഷീൻ തന്നെ മേടിക്കുക പിന്നെ അയണിൽ മറ്റേ കോട്ടിംഗ് ഉള്ള അയൺ മെഷീൻ്റെ മേലെ ഇങ്ങനെ കോട്ടിംഗ് ഉള്ളത് ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് എൻ്റെ ഉള്ളത് ഐക്കോണിക്കിൻ്റെ ആട്ടോ അത് ഞാൻ പുതിയതായിട്ട് മേടിച്ചതാണ് ഇത് നല്ലതാണ് കുറച്ച് എക്സ്പെൻസീവ് ആണ് 5000 സംതിങ് ആയിരുന്നു അപ്പോൾ അത് കുറച്ച് എക്സ്പെൻസീവ് ആണ് പക്ഷേ വൺ ഒറ്റ തവണ നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ തന്നെ മുടി നല്ലതായിട്ട് സിൽക്കി സ്മൂത്ത് ആയിട്ട് നല്ല ചൂട് കൊടുക്കും നന്നായിട്ട് സ്ട്രെയിറ്റ് ആവുന്നുണ്ട് ഇതേപോലെ ഇങ്ങനെ കോട്ടിംഗ് ഉള്ള അയൺ മെഷീൻ നോക്കി മേടിക്കുന്നതായിരിക്കും നല്ലത് പിന്നെ എപ്പോഴും മേടിക്കുമ്പോഴല്ലോ എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ ആണ് മേടിക്കുമ്പോഴേക്കും ഇങ്ങനെ ചെറിയ ഈ സംഭവം ഉള്ളത് മേടിക്കുക ഐ മീൻ ഇതിലും ചെറുതാവരുത് ഇതിലും വലുതും ആവരുത് ഇത്രയും ഉള്ളത് മേടിക്കണമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് തന്നെ കേൾ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും അപ്പോൾ രണ്ട് പർപ്പസ് നമുക്ക് നടക്കും മറ്റേ വലുതാണെങ്കിൽ കേൾ ചെയ്യാൻ പറ്റില്ല എന്നല്ല കേട്ടോ പറ്റും പക്ഷേ അത് വലിയ കേൾസ് ആയിരിക്കും അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കയ്യിലിങ്ങനെ ഒതുങ്ങും നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും ഇങ്ങനത്തെ ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മേടിക്കുക ഭയങ്കര വില കുറഞ്ഞിട്ടുള്ള അയൺ മെഷീൻ മേടിക്കാണ്ടിരിക്കുക കാരണം അതിനകത്ത് നമുക്ക് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഹീറ്റ് എന്തോരം വരണമെന്ന് നമുക്കറിയാൻ പറ്റില്ല ചിലപ്പോൾ ഈ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അയൺ മെഷീൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹീറ്റ് വരുമ്പോഴേക്കും ഒന്നുമില്ലെങ്കിൽ ഭയങ്കര കൂടുതൽ ഹീറ്റ് ആയിരിക്കും വരിക അതല്ലെങ്കിൽ ഒട്ടും ഹീറ്റ് വരില്ല അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നല്ല വെൽ നോൺ ആയിട്ടുള്ള ഒരു അയൺ മെഷീൻ മേടിക്കുക ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഐക്കോണിക്കിൻ്റെ അയൺ മെഷീൻ മേടിക്കാം അതല്ലെങ്കിൽ ഫിലിപ്സിൻ്റെ അയൺ മെഷീൻ മേടിക്കാം
ഇത് രണ്ടും ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. ഇത് രണ്ടാണ് എനിക്ക് യൂസ് ചെയ്തതിൽ നല്ലതായിട്ട് ഫീൽ ചെയ്തത്. പിന്നെ ഒരെണ്ണം ഈ ഏറിയിട്ട് അഗാരോ എന്ന് പറഞ്ഞിട്ടുള്ള അത് ഹീറ്റ് കുഴപ്പമില്ല അത്ര ഉള്ളൂ, പക്ഷെ എന്നാലും നമുക്ക് ഡെയിലി ബേസിസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. എന്നാലും ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യാൻ ഇതും ഫിലിപ്സും ആണ്. ഇത് ഫസ്റ്റ് സെക്കൻഡ് ഫിലിപ്സ്, പിന്നെ ബാക്കിയുള്ളത് അങ്ങനെയാണ് കേട്ടോ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വരുള്ളൂ. ഇത് സ്ലിം ടൈറ്റാനിയം ഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഡിഷനാണ്. ഇത് നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എപ്പോഴും ഹെയറിൽ അയൺ മെഷീൻ വയ്ക്കണതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, അയൺ മെഷീൻ ക്ലീൻ ആക്കുക. അയൺ മെഷീൻ്റെ ഈ സൈഡിൽ ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല. നമ്മൾ ഈ ഹെയർ അയൺ മെഷീൻ യൂസ് ചെയ്യുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, മുടി ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്താൽ പോരാ. അപ്പം മുടീൻ്റെ ഫ്രണ്ടിലുള്ള എന്തെങ്കിലും ബിൽഡപ്സ് ഒക്കെ, മുടിമേൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് ബിൽഡപ്പ് ഉണ്ട്, അതല്ലെങ്കിൽ മുടി ചൂടാകുമ്പോഴേക്ക് ഇച്ചിരി ഒരു ബേണിങ് പോലെ ആവില്ല, അപ്പോൾ ആ മുടിയിലുള്ള ഒരു കരിയുന്ന, നമ്മൾ ഈ പാർലറിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കരിയുന്ന പോലത്തെ ഒരു മണം വരില്ലേ, ആ സംഭവം നമ്മുടെ ഈ അയൺ മെഷീനിലോട്ടാകും. അപ്പോൾ അതെപ്പോഴും ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ടാകും. ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോഴേക്ക് എടുക്കാൻ. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് നമ്മുടെ മുടി നല്ല ഭംഗിയായിട്ട് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന പോലെ തന്നെ വരും. അതല്ലെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞിരിക്കുവാണെങ്കിൽ ആ കരിഞ്ഞിരിക്കുന്ന സംഭവം നമ്മുടെ മുടിയിലോട്ടാവും, അത് പ്രസ്സായി അത് മുടിയിലോട്ട് കയറിപ്പോവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മുടി വെറ്റായിട്ടിരിക്കുന്ന ടൈമിൽ മുടി അയൺ ചെയ്യാണ്ടിരിക്കുക, അതായത് നനഞ്ഞിട്ടുള്ള മുടി അയൺ ചെയ്യാണ്ടിരിക്കുക. ഞാൻ നമ്മുടെ ഡയസൺ ചെയ്തപ്പോഴേക്കും മുടി നനച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവർ സജസ്റ്റ് ചെയ്യണത് എങ്ങനെയാണ്, നനഞ്ഞ മുടിയിൽ ചെയ്യാനാണ് ആ കമ്പനി അവർ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അതിൽ നിന്ന് എനിക്ക് തോന്നുന്നു കാറ്റ് വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അവരുണ്ടാക്കുന്നവർക്കാണല്ലോ അതറിയുള്ളൂ അതെന്തുകൊണ്ടാണെന്ന്. പക്ഷേ നോർമലി വെറ്റായിട്ടുള്ള മുടിയിൽ ഡയറക്റ്റായിട്ട് അയൺ മെഷീൻസ് വയ്ക്കരുത്, വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ മുടി കുക്കായിപ്പോരും. അപ്പോൾ അതുകൊണ്ട് വെറ്റ് നനഞ്ഞിട്ടുള്ള മുടിയിലോട്ട് ഇടരുത്. അതല്ലാതെ നിങ്ങൾക്ക് ഹീറ്റിംഗ് സ്പ്രേ, ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ ഇല്ല, അത് സ്പ്രേസ് യൂസ് ചെയ്തിട്ട് മുടി ചെയ്യാം. അപ്പോൾ നിങ്ങൾ വേർക്കണ്ട, അത് സ്പ്രേ ചെയ്തോളൂ, അതും വെള്ളമല്ലേന്ന്. പക്ഷേ അത് പെട്ടെന്ന് എന്താ നനവ് പോകും നമ്മുടെ മുടിയിൽ നിന്ന്. അപ്പോൾ അതങ്ങനെ ഭയങ്കര നനഞ്ഞിട്ടിട്ട് വീഴുന്ന പോലത്തെ അങ്ങനെ ഭയങ്കര വെറ്റായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സ്പ്രേ നമുക്ക് യൂസ് ചെയ്യാം ഹെയറിൽ. അതല്ലാതല്ല വെറ്റാവുന്ന രീതിയിലുള്ള നനവ് എന്താ വെള്ളമോ അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത് നമ്മുടെ മുടിയിൽ ഓക്കെ മുമ്പായിട്ട്. ഇനി അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമ്മുടെ അയൺ മെഷീൻ ആ ഒരു ഹീറ്റ് ഫുള്ളി അതിൻ്റെ ഹീറ്റ് ആയതിന് ശേഷം മാത്രം നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യുക. മുടി അപ്ലൈ ചെയ്യാനല്ല, മുടിയിൽ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ ഒട്ടും ഹീറ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ കുറേ തവണ നമ്മുടെ മുടിയിൽ ഇങ്ങനെ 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 ചെയ്യേണ്ടി വരും. അങ്ങനെ ഒത്തിരി തവണ ചെയ്യണം നല്ലതല്ല. അപ്പോൾ ഫുള്ളി ഹീറ്റായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് നമുക്കൊന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു സെക്ഷൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. പിന്നത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എടുക്കുന്ന സെക്ഷൻ വന്നിട്ട് വളരെ ചെറിയൊരു സെക്ഷൻ എടുക്കുക. ഇപ്പം എൻ്റെ മുടിയൊക്കെ സ്ട്രെയിറ്റ് ണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കണ്ടോ, ഇത്രയും പോർഷനാണ് ഞാൻ ആദ്യമേ എടുത്ത് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഇത്രയും പോർഷൻ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരും. അതല്ല എനിക്ക് തോന്നുന്നു കുറച്ച് വോളിയൂമൈസ്ഡ് ആയിട്ട് എൻ്റെ ഹെയർ ഇരിക്കുന്നതാണ് എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടം. കാരണം എൻ്റെ മുടി ഞാൻ എപ്പോഴും ഇങ്ങനെ ബുമ്മെന്ന് പറഞ്ഞ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മുടി ഒതുങ്ങി കണ്ടുകഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഫേസ് ഭയങ്കര വലുതായിട്ടിരിക്കണ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എപ്പോഴും മുടി ഇച്ചിരി വോളിയൂം ഉള്ള പോലെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ സെക്ഷൻ എടുക്കും. എന്ന് വെച്ചാൽ ഒരുപാട് തവണ ചെയ്യും. വലിയ സെക്ഷൻ എടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ, നമ്മളിപ്പോൾ ഇത്രയും വലിയ സെക്ഷൻ എടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മേൽഭാഗം സ്ട്രെയിറ്റ് ആവും, അതുപോലെ ഈ അടിഭാഗം സ്ട്രെയിറ്റ് ആവും, ഇതിനകത്തുള്ള പോർഷൻ സ്ട്രെയിറ്റ് ആവില്ല. അപ്പോൾ അത് സ്ട്രെയിറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് തവണയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ഹീറ്റ് എത്തും. പക്ഷെ അപ്പോഴേക്ക് ഈ മേളിലും താഴത്തും ഭാഗം ഡെഡായിട്ടുണ്ടാവും, ഫുൾ അതിൻ്റെ വരിപ്പിളകിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചെറിയ ചെറിയ സെക്ഷൻ എടുത്ത് ചെയ്യാമെന്നുണ്ടെങ്കിൽ അതും പയ്യനെ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരും, നല്ല ഷൈനിങ് ഉണ്ടാവും, അതുപോലെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും. നമ്മൾ ഈ ഒന്ന് മൂന്നാലഞ്ച് തവണ ഒരു സ്ഥലത്ത് ഒരേ സെക്ഷൻ ഓഫ് ഹെയറിൽ ചെയ്യേണ്ട ആവശ്യം വരണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും സെക്ഷൻ ഓഫ് ഹെയർ എടുക്കുമ്പോഴേക്കും ചെറിയ പോർഷൻ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി അടുത്തത്തെ ഒരു ടിപ്പ് വന്നിട്ട്, നിങ്ങൾക്ക് ഹെയറിന് നല്ല വോളിയം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ നോർമലി എങ്ങനെയാണ് മുടി സ്ട്രെയിറ്റ് ചെയ്യുക, നോർമലി നമ്മൾ മുടി സ്ട്രെയിറ്റ് ചെയ്യണത് ഇങ്ങനെ മുടി എടുത്ത് ഇങ്ങനെ നമ്മൾ നേരെ ഇങ്ങനെയല്ലേ നമ്മൾ മുടി സ്ട്രെയിറ്റ് ചെയ്യുക. പക്ഷേ നിങ്ങൾ മുടി എടുത്തിട്ട് ഇങ്ങനെ വെച്ച് ചെറുതായിട്ട് ഇതിങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്യുക, ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷൻ ജസ്റ്റ് ഇങ്ങനെ കയറി നിൽക്കും. അപ്പോൾ നല്ലൊരു വോളിയം ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ നല്ല വോളിയമൈസ്ഡ് ആയിട്ട് ഹെയർ ഇരിക്കും. ഞാൻ മിക്കപ്പോഴും ചെയ്യുമ്പോഴേക്കും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എനിക്കൊന്നും കൂടി നല്ലൊരു വോളിയം ഉള്ള പോലെ ഹെയറിന് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടൈം നിങ്ങൾ അയൺ ചെയ്യുമ്പോഴേക്കും ഈ ടിപ്സ് എല്ലാം ഫോളോ ചെയ്തിട്ട് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ലൊരു യൂസ്ഫുൾ എൻ്റർടൈനിങ് കൈൻഡ് ഓഫ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ചേട്ടൻ, ബൈ, സീ യു, ടേക്ക് കെയർ.